ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാചലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 6ാമത്തെ അധ്യായം ധ്യാനയോഗം. 6ാമത്തെ അധ്യായം നമ്മൾ എടുക്കാനുള്ളത് ധ്യാനയോഗം. ഇന്നലെ നമ്മൾ 5ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? കർമ്മം ചെയ്യുന്നത് കൃഷ്ണാവബോധത്തോടെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഭഗവാനെ അങ്ങനെ മനസ്സിലാക്കണം. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ. പിന്നെന്താണ്? പരമാസ്വാദകനാണ് ഭഗവാൻ. ആസ്വാദകനാണ്, പരമാധികാരിയാണ് ഭഗവാൻ, പരമ സുഹൃത്താണ് ഭഗവാൻ. അങ്ങനെ ആണ് നമ്മൾ ആരും മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. പിന്നെ പറഞ്ഞത് ഭോക്താരാം യജ്ഞ തപസാം, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്. പിന്നെന്താണ്? എല്ലാ ദേവന്മാരുടെയും ദേവന്മാരുടെയും ലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. നമുക്ക് ജീവിതത്തില് സമാധാനം കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളത് ഇന്നലെ ഭഗവാൻ പറഞ്ഞു തന്നു നമുക്ക് ഇന്നലെ. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത് ഇന്നലെ? എത്രത്തോളം നമ്മൾ ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തനായിക്കൊണ്ടിരിക്കുവോ അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ക്ലേശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭൗതികമായ ക്ലേശങ്ങൾ, നമ്മള് ഭൗതികമായ ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ക്ലേശങ്ങൾ ഉണ്ടാകുന്നത്. കാരണം ആഗ്രഹങ്ങൾ കൂടുന്തോറും നമുക്ക് അത് നടക്കാതെ വരുമ്പോ നമുക്ക് എന്തായിട്ട് മാറും? അത് പ്രയാസങ്ങളായിട്ട് മാറും. അപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള ആസക്തി ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവും? ക്ലേശങ്ങളും തന്നെത്താനെ നമുക്ക് കുറഞ്ഞു വരും. അപ്പൊ നമുക്ക് എന്തിനോടാണ് ആസക്തി ഉണ്ടാവേണ്ടത്? ഭഗവാനോടാണ് നമുക്ക് ആസക്തി ഉണ്ടാവേണ്ടത്. ഭൗതികമായ കാര്യങ്ങളില് വിരക്തി ഉണ്ടാന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ വേണ്ടാന്നൊക്കെയാണല്ലോ പറഞ്ഞത്. പക്ഷെ നമുക്ക് അത് ഉണ്ടാകണം. പക്ഷെ അതിനോട് നമുക്ക് എന്ത് പാടില്ല? അത്രയും ആസക്തി ഉണ്ടാവാനായിട്ട് പാടില്ല. ആസക്തി നമ്മൾ അത് കൂടുതലായിട്ട് നമ്മളത് ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് അവിടെ എന്തുണ്ടാവുന്നത്? പ്രയാസങ്ങൾ ഉണ്ടാവുന്നത്. നമ്മളിപ്പോ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അവരിൽ നിന്ന് നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കുക, അതാണ് നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാവണം അല്ലെ? അപ്പൊ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഒരു കടമ പോലെ ചെയ്തുകൊണ്ടിരുന്നാൽ എന്തുണ്ടാവില്ല പിന്നെ അവിടെ? അപ്പൊ അവിടെ നമുക്ക് ആസക്തി ഇല്ല. നമ്മളൊരു കടമയാണ്, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കുടുംബമാണ്, നമ്മൾ എന്ത് ചെയ്യണോ? നമ്മളെ മക്കളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, കുടുംബം നോക്കണം, അച്ഛനും അമ്മനും എല്ലാവരും നോക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മളൊരു കടമയാണെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാണ്. നമ്മൾ പക്ഷെ ഫലം പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ എന്തില്ല? പ്രയാസങ്ങളില്ല. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ അതിനോട് എന്തുണ്ടാവാൻ പാടില്ല? ആസക്തി ഉണ്ടാവാൻ പാടില്ല കൂടുതൽ. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ആണ് എന്നുള്ളൊരു ആസക്തി വരുമ്പോഴാണ് ഇപ്പൊ മക്കളോട് നമ്മളെല്ലാം ചെയ്തിട്ട് തിരിച്ചൊന്ന് എന്തെങ്കിലും പറയുമ്പോഴേക്കും നമുക്ക് ഭയങ്കര പ്രയാസം വരും. എന്തുകൊണ്ടാണ്? നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല അവരിൽ നിന്ന്. കാരണം നമ്മളെ ധാരണ എന്താണ്? അവരങ്ങനെ പറയാൻ പാടില്ല അല്ലെ? കാരണം അവര് അങ്ങനെയല്ല ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മളെ ഉത്തരവാദിത്തം, നമ്മളെ ഭഗവാൻ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ് ഇവരെ. നമ്മളാരുമല്ല അവര്. നമ്മൾ എന്താണ്? നമുക്കുള്ള ശരീരം കൊണ്ടുള്ള ബന്ധം മാത്രമേ നമുക്ക് അവരായിട്ടുള്ളൂ അല്ലെ? ശരിക്കും നമ്മളെ ശരീരമാണോ? നമ്മൾ ആരാണ്? നമ്മൾ ആരാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ എന്താ പറയാ? ഞാൻ ആരാണ്? നമ്മുടെ പേര് മാത്രമേ നമ്മളിപ്പോ ആത്മാവാണ്. പേര് ശരീരത്തിന്റെ പേരാണ്. ആ ശരീരം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പേര് പറയൂ ആരെങ്കിലും? ഇല്ല. മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ശരീരം കഴിഞ്ഞോടെ പിന്നെ ആ പേര് പറയില്ല. പിന്നെ നമ്മൾ പറയും ബോഡി അല്ലെങ്കിൽ ജഡം എന്ന് പറയും അല്ലെ? അന്നത്തോടുകൂടി ആ പേര് അവിടെ തീർന്നു. അപ്പൊ ഈ പേര് ആരുടെയാണ്? ശരീരത്തിന്റെയാണ് ആ പേര്. നമ്മൾ ആരാണ്? നമ്മൾ ആത്മാവാണ്. അപ്പൊ ആത്മാവിന് ശാശ്വതമായിട്ടുള്ള ബന്ധം ആരായിട്ട് മാത്രമേ ഉള്ളൂ? ഭഗവാനായിട്ട് ഉള്ളൂ, അല്ലാതെ ബന്ധമില്ല. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാൻ, നമ്മളെ നമുക്ക് ഭഗവാൻ വളർത്താനായിട്ട് നോക്കാൻ വേണ്ടി ഭൗതിക പ്രപഞ്ചത്തിലെ ജീവാത്മാക്കള് വരാനായിട്ട് ഒരു മാധ്യമം വേണം. അതാണ് നമ്മള്. അച്ഛനും അമ്മയായിട്ട് നമ്മൾ ജന്മം എടുത്ത് നമ്മളിലൂടെ ആ മക്കള് വന്നു. പിന്നെ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? അവരെ വളർത്തി അവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ശരിയായ ഡ്യൂട്ടി.
നമ്മുടെ ധർമ്മം അത്രേ നമുക്കുള്ളൂ. അതിനപ്പുറം നമ്മളാണ് നമ്മളോട് ഇങ്ങനെ പറയണം, അവർ ഇങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് അവിടെ എന്തുണ്ടാകുന്നത്, നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. എന്തെങ്കിലും തിരിച്ച് നമ്മളോട് പറയുമ്പോൾ നമുക്ക് വിഷമം വരും. എന്ന് വെച്ചാൽ നമ്മൾ അതല്ല അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് അവിടെ പ്രയാസം വരുന്നത് അല്ലെ. പക്ഷെ നേരെ മറിച്ച് നമ്മൾ മനസ്സിലാക്കണം, എന്റെ ഉത്തരവാദിത്തം, എന്റെ കടമ മാത്രമേ എനിക്ക് ചെയ്യേണ്ടതുള്ളൂ, ബാക്കി നമുക്കൊന്നും നോക്കണ്ട എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്തില്ല, അവിടെ നമുക്ക് പ്രയാസങ്ങളില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മൾ ശരീരബോധത്തിൽ ഇരുന്നിട്ടാണ് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ശരീരത്തിന് മാത്രമാണുള്ളത് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉള്ളത്. ഈ ശരീരം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അന്നത്തോടുകൂടി അതെല്ലാം തീർന്നു. പിന്നെ ഒരു കഥ കേട്ടിട്ടില്ലേ, ഒരു ആരുടെ പേര് ഞാൻ മറന്നു, മകൻ മരണപ്പെട്ടു പോയിട്ട് പ്രാർത്ഥിക്കുന്നത് മകനെ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞിട്ട്. ആരെയാണത്? തിരിച്ച് എന്നിട്ട് ലാസ്റ്റ് മകനെ വീണ്ടും ജീവിപ്പിക്കുമ്പോ മകൻ ചോദിക്കും, എന്റെ എത്രാമത്തെ ജന്മത്തിലെ അച്ഛനമ്മയാണ് നിങ്ങൾ ചോദിക്കും. കാരണം അല്ലെ, കേട്ടിട്ടുണ്ട് അത്? ഈ ആരാന്നുള്ള പേര് പെട്ടെന്ന്. കാരണം അത്രയാണ് നമ്മളായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു ചെറിയൊരു പീരീഡിൽ നമുക്ക് നോക്കാനുള്ളവർ മാത്രമാണ് ഇവരൊക്കെ. അതെപ്പോഴും നമ്മൾ അതിന് ഭൗതികമായ കാര്യങ്ങളിലൂടെ ആസക്തി ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇത് വിട്ടുപോകാന്നല്ല പറയുന്നത്. നമ്മുടെ കർമ്മം എന്താണ് അത് മാത്രം നമ്മൾ ചെയ്യുക, അതിനോട് നമ്മൾ എന്ത് പാടില്ല, ആസക്തരാവാൻ പാടില്ല. അതാണ് അത് പറഞ്ഞത്. ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മൾ ഭഗവാനോട് ആസക്തി ഉണ്ടാവണം, ഭൗതികതയോട് വിരക്തി ഉണ്ടാവണം എന്ന് പറയുന്നത് കുടുംബം, വീടും കുടുംബം എല്ലാവരോടും നമുക്ക് എങ്ങനെയായിരിക്കണം ഉണ്ടാകേണ്ടത്, ആ ഒരു മെന്റാലിറ്റിയിൽ, ആ ഒരു മനോഭാവത്തോടെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. എല്ലാം നമ്മൾ ചെയ്യണം, പക്ഷെ നമ്മൾ എന്ത് എടുക്കരുത്, നമ്മുടെ ഉള്ളില് ഞാനാണ്, എന്റെ മകനാണ്, എന്റെ മകളാണ്, എന്റെ ഭർത്താവാണ്, അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടെ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? നമ്മൾ എത്രത്തോളം മാധവജി ഹരേ കൃഷ്ണ, എന്നെ പോസ്റ്റ് ആക്കാവോ? ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസിലും കിട്ടുന്നുണ്ട്. അയ്യോ, ഞാൻ ഇന്നലത്തെ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ടാവുകയല്ലോ കേട്ടോ മാതാജി. സാരില്ല മാതാജിക്ക് നല്ല നെറ്റ് ഇഷ്യൂ ആണെന്ന് ഇവിടെ. മാതാജി പ്രഭു വീഡിയോ ഓഫ് ചെയ്തോളൂ, വീഡിയോ ഓഫ് ചെയ്ത് വെച്ചു പ്രഭുവിന്റെ. അപ്പൊ നെറ്റ് കേൾക്കാൻ പറ്റും പ്രഭുവിന്. വീഡിയോ ഓഫ് ചെയ്തിട്ട് കേട്ടോളൂ കേട്ടോ, അപ്പൊ കേൾക്കാൻ പറ്റും. നമ്മള് ആറാമത്തെ അധ്യായത്തില്, ഇവിടെ ആറാമത്തെ അധ്യായം നമുക്കിനി അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ആറാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ധ്യാന യോഗത്തിൽ പറയുന്നത് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ്. പക്ഷെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് കലിയുഗത്തിൽ അത്രയും എന്താണ് ചെയ്യാനായിട്ട് പ്രയാസമായിട്ടൊരു കാര്യമാണ് അഷ്ടാംഗ യോഗയെ കുറിച്ച് പറയുന്നത്. പക്ഷെ എന്നാലും ഇതില് പറയുന്നത് അതിനെ കുറിച്ചാണ്. ഹരേ കൃഷ്ണ. ക്ലാസ്സിലുണ്ടാവാറുണ്ട്, കുറവാണ് വരുന്നത്. ഹരേ കൃഷ്ണ. ഓം ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്. അപ്പൊ അധ്യായം 6 ധ്യാനയോഗം. ധ്യാനയോഗത്തിന് അപ്പൊ അഞ്ചാമത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായോ? ഹരേ കൃഷ്ണ. തരുമിണ്ടത്ത് അഞ്ചാമത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായോ? ഇല്ലേ? മനസ്സിലായി മാതാജി. നമ്മളിനി ആറാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ആറാമത്തെ അധ്യായം ധ്യാനയോഗം. അതിനെയും 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ട് നമുക്ക് പറയാം. 6 ഭാഗങ്ങളില് 1 മുതൽ 4 വരെ ഉള്ളത് നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറാം. നമുക്ക് നിസ്സംഗതയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, യോഗയിൽ മുന്നേറുന്നതാണ് ഒന്നാമത്തെ പറയുന്നത്. 5 മുതൽ 9 വരെ നിസ്സംഗതയോടെ പ്രവർത്തിക്കുക, അതായത് യോഗാരൂഢനായിരിക്കുക. അതായത് ഒന്നിനോടും നമുക്ക് എന്തില്ല, നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ ആസക്തി ഇല്ല, വിരക്തി ഇല്ല, അങ്ങനെ ആ ഒരു ഭാവത്തിൽ നമ്മൾ പ്രവർത്തിക്കുക. പിന്നെ 3-ാമത്തെ ഭാഗം യോഗ പരിശീലനത്തിലെ ഘട്ടങ്ങളാണ്. 10 മുതൽ 32 വരെ പറയുന്നത് യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങളാണ്. 10 മുതൽ 32 വരെ. 33 മുതൽ 36 വരെ പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചാണ് 33 മുതൽ 36 വരെ പറയുന്നത്. 37 മുതൽ 45 വരെ വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം എന്താണെന്ന് പറയുന്നു. 47 ശ്ലോകം 46-47 ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്നാണ് 46-47 പറയുന്നത്. അപ്പൊ നമ്മള് 1 തൊട്ട് 4 വരെയുള്ള ശ്ലോകങ്ങള് നിസ്സംഗതയിലൂടെ യോഗത്തില് മുന്നേറുന്നത്. ഹരേ കൃഷ്ണ. ആദ്യത്തെ ഭാഗം നിസ്സംഗതയിലൂടെ യോഗത്തില് മുന്നേറുന്നത്. നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞു നോക്കാം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച നിർനചാക്രിയഃ
ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ യോഗം ചെയ്യുന്ന ആളാണ് സന്യാസി. കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായ ഒരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സന്യാസി എന്ന് പറയാം. അപ്പൊ അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗിയും അയാൾ തന്നെയായിരിക്കും. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ഒരിക്കലും എന്ത് പാടില്ല? ആസക്തി ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കർമ്മം ചെയ്യുന്നു എന്നല്ലാതെ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാതെ, നമ്മുടെ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമാണ്, ഒരു ബാധ്യതയാണെന്ന നിലയിൽ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ അയാളാണ് സന്യാസി, അയാളാണ് യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനല്ല. അപ്പൊ അഗ്നിഹോത്രം ഉപേക്ഷിക്കാതെ കടമ നിർവഹിക്കാത്തെന്ന് വെച്ചാല് സന്യാസിമാർക്ക് ഓരോരുത്തർക്കും എന്താണ് കുറെ ദിനചര്യകൾ എന്ന് പറയാം, നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ, അതാണ് അഗ്നിഹോത്രം എന്നൊക്കെ പറയുന്നത്. അത് ഉപേക്ഷിച്ചവൻ അല്ലെങ്കിൽ കടമ നിർവഹിക്കാൻ നമുക്ക് ഓരോ കടമകൾ ഉണ്ട് നമ്മൾ ഓരോ ജന്മത്തിനും. ആ കടമകളൊന്നും നിർവഹിക്കാത്തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? സന്യാസി എന്നോ യോഗി എന്നോ പറയാനായിട്ട് സാധിക്കില്ല. ക്വസ്റ്റ്യൻ വന്നിട്ടില്ല ഇന്നത്തെ? മാതാജി അഗ്നിഹോത്രി പറഞ്ഞ എന്താ ഒന്നും കൂടി പറയാമോ? ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല മാതാജി. ഒരു സെക്കൻഡ്, ഇപ്പൊ പോസ്റ്റ് ചെയ്ത്. നമ്മുടെ ക്ലാസ്സിൽ സർവീസ് ചെയ്യാന്ന് പറഞ്ഞവരില്ലേ, അവരൊന്ന് ജസ്റ്റ് എനിക്ക് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരാം. കാരണം ഇവര് മറ്റുള്ള ക്ലാസ്സുകളിലൊക്കെ ചെയ്യുന്നവരുണ്ട്, ഇവര് മറന്നു പോണതായിരിക്കും. അപ്പൊ നമ്മളാവുമ്പോ നമ്മുടെ ക്ലാസ്സിന് നോക്കുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ക്ലാസ്സിലുള്ളവരെന്നെ ഏറ്റെടുത്ത സുഖാന്ന് പറയുന്നതിന്റെ കാരണം. ഹരേ കൃഷ്ണ. ഇവിടെ അഷ്ടാംഗ യോഗചര്യ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമെന്ന് ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നുണ്ടെങ്കിലും കർമ്മയോഗ, അതായത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് വിശേഷമായതെന്ന് ആര് പറയുന്നുണ്ട്? ഭഗവാൻ പറയുന്നത്. കർമ്മയോഗം കൃഷ്ണാവബോധത്തോടെ കർമ്മം അതാണ് താരതമ്യേന ശ്രേഷ്ഠമായതെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ചില സന്യാസികള് ഭൗതികമായ കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന ഹരേഷ്ണ മാതാജി വീഡിയോ പ്രോബ്ലം ഉള്ളവർ ഓഫ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ചില സന്യാസികൾ ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. അപ്പോൾ ഇവിടെ സന്യാസിമാരൊക്കെ അവർക്ക് അവർ ചെയ്യേണ്ടതായിട്ടുള്ള അവരുടേതായിട്ടുള്ള കർത്തവ്യങ്ങൾ, അവർക്ക് ചെയ്യേണ്ട കർത്തവ്യങ്ങളിൽ നിന്ന്, അത് അഗ്നിഹോത്രാദി കർമ്മങ്ങൾ, അതിൽ നിന്നൊക്കെ അവർ ഒഴിഞ്ഞു നിൽക്കും. വാസ്തവത്തിൽ എന്താണ് പറയുന്നത്? തെറ്റിദ്ധാരണ മൂലം ഭൗതികമായ കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്നെല്ലാം അവര് ഒഴിഞ്ഞു നിൽക്കും. വാസ്തവത്തിൽ അവ്യക്തിഗത ബ്രഹ്മത്തോട് ഉള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നത് കൊണ്ട് അവർ സ്വാർത്ഥ താല്പര്യത്തിലാണ്. അപ്പൊ അവരെന്താണ് വിചാരിക്കുന്നത്? അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ ലയനമാണ് അവർ ലക്ഷ്യമാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെങ്ങനെയാണ്? സ്വാർത്ഥ താല്പര്യരായിരിക്കും. ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് നമ്മൾ എന്താ പറഞ്ഞത്? സ്വാർത്ഥ താല്പര്യമുള്ളവരാണെന്ന് പറയാം. യസന്യാസാമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ നഹ്യ സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാൻ സാധിക്കില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യജിക്കുക, ത്യാഗം ചെയ്യുക. അതെന്താണ്? അത് യോഗം തന്നെയാണെന്ന് നീ മനസ്സിലാക്കുക. യോഗം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിന് യോഗം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ, നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ഒരു ആഗ്രഹം, നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ആ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാതെ നമുക്ക് ആർക്കും എന്താവാൻ സാധിക്കില്ല? ഒരിക്കലും ഒരു യോഗി ആവാനായിട്ട് നമുക്ക് സാധിക്കില്ല. യോഗി ആവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇന്ദ്രിയ നിയന്ത്രണം ചെയ്തേ പറ്റൂ.
അപ്പൊ ഭക്തിയോഗവും അഷ്ടാംഗയോഗവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനോട് ആസക്തിയോട് കൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധത്തോടെ, അതായത് നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനോടുള്ള ആസക്തിയോട് കൂടി നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ഭക്തിയോഗം എന്ന് പറയുന്നത്. അഷ്ടാംഗയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിക്കുക. അപ്പൊ അതില് കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ വേണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. അതാണ് അഷ്ടാംഗ യോഗ. ഭക്തിയോഗത്തിൽ നമ്മൾ എന്താണ്? ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ് ഭക്തിയോഗം. അഷ്ടാംഗ യോഗം എന്ന് പറയുമ്പോൾ എന്തായി മാറി? കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിക്കാനും ശ്രമിക്കും. അപ്പൊ ഇതിൽ എഫക്റ്റ് ആവുന്നത് കൂടുതൽ ഏതായിരിക്കും? ഭക്തിയോഗമായിരിക്കും. കാരണം നമ്മൾ അതില് ഇന്ദ്രിയങ്ങളെ സേവനത്തിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്താണ്? കുറച്ചും കൂടി നമുക്ക് അവിടെ, ഇപ്പൊ നമ്മള് കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞില്ല, മൊബൈൽ കാണിച്ചു കൊടുത്തോണ്ട് ഭക്ഷണം കൊടുക്കുമ്പോ എന്താണ്? അവരൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പൊ താല്പര്യം ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ അത് പെട്ടെന്ന് കഴിച്ചു പോകും. കാരണം അത് അവരറിയാതെ തന്നെ അവരത് കഴിച്ചു പോകും. അതേപോലെയാണ് നമ്മൾ ഈ പറഞ്ഞ ഭക്തിയോഗം. നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് തന്നെത്താൻ എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ അഷ്ടാംഗ യോഗയിൽ എന്താണ്? നമ്മൾ കരുതിക്കൂട്ടി അതിന് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ, മനസ്സിനെ നിയന്ത്രിക്കാനും ശ്രമിക്കുകയാണ് ചെയ്യുന്നത്, കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. അത് ചിലപ്പോൾ വിചാരിക്കണ പോലെ നമുക്ക് എപ്പോഴും സാധിച്ചെന്ന് വരില്ല, നമുക്ക് ഫെയിൽ ആവാനായിട്ട് എപ്പോഴും സാധ്യതയുണ്ട്. അപ്പൊ അതാണ് അഷ്ടാംഗ യോഗ. സമയം എടുക്കുകയും ചെയ്യും നമുക്ക്. ആരുരുക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്സൈവ ശമ കാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് മാർഗം. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയിലെ പ്രാരംഭകനായിട്ടുള്ള വ്യക്തിക്ക് എന്താണ്? കർമ്മം, അതാണ് മാർഗം എന്ന് പറയുന്നത്. യോഗാസിദ്ധിയിൽ ഉയർന്നവനാണെങ്കിലോ ഭൗതിക പ്രവർത്തനങ്ങളുടെ എല്ലാം നിരോധനമാണ് ഉപായം. യോഗാസിദ്ധിയിൽ ഉയർന്നവനാണെങ്കിൽ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനം, അതാണ് എന്ത്? ഉപായമായിട്ട് പറയുന്നത്. അഷ്ടാംഗ യോഗ പദ്ധതിയിലുള്ള പ്രാരംഭകനെ സംബന്ധിച്ച് കർമ്മം, അതാണ് മാർഗം. പക്ഷെ യോഗാസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞാല് എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും എന്ത് ചെയ്യണം? നിരോധിക്കുക. ആത്മീയ വികസനത്തിന്റെ അഗോവണി അതെങ്ങനെയായിരിക്കും പറയുന്നത്? അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത്? കർമ്മകാണ്ഡ, അതായത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ എന്ത് ചെയ്യുന്നു? കർമ്മം ചെയ്യുന്നു. ഫലവത്തായിട്ട് തൊഴിലാളികൾ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നതിനുള്ള ആചാരങ്ങൾ നടത്തുന്നു. വേദഗ്രന്ഥങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മളെ ഇന്ദ്രിയ സംതൃപ്തിക്ക് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? കർമ്മം ചെയ്യും. അതാണ് കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം, ശാസ്ത്രങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ എന്ത് ചെയ്യുക? കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നു. അതാണ് ഫസ്റ്റ്. അടുത്ത സ്റ്റെപ്പ് എന്താ പറയുന്നത്? ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുക. അതാണ് കർമ്മയോഗം അല്ലെങ്കിൽ നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാല്. രണ്ടാമത്തിൽ പറയുമ്പോ ആ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കും. മൂന്നാമത്തിൽ നമുക്ക് എന്ത് പറയാം? കർമ്മത്തിന്റെ ഫലം നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്യും, ഒപ്പം തന്നെ നമ്മൾ ജ്ഞാനം നേടാനും ശ്രമിക്കുക. അതാണ് ജ്ഞാനയോഗം. ജ്ഞാനം നേടാനും ശ്രമിക്കുക. അപ്പൊ നമുക്ക് പിന്നത്തത് അഷ്ടാംഗ യോഗയിൽ എന്താ പറയുന്നത്? കർമ്മത്തിന്റെ ഫലം ത്യജിച്ചു, ജ്ഞാനം നേടി, പിന്നെ അഷ്ടാംഗ യോഗയിലൂടെ നമ്മൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് ശ്രമിച്ച് ആ പരമാത്മാവിനെ, ഹൃദയത്തിൽ കുടികൊണ്ടിരിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനിക്കാൻ ശ്രമിക്കുന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗയിലൂടെ പറയുന്നത്. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ ഇത്രയും കടമ്പകളൊന്നുമില്ല. എന്ത് മാത്രാണ്? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. അത് മാത്രമാണ് എന്തിലുള്ളൂ? ഭക്തിയോഗത്തിലുള്ളൂ. അപ്പൊ നമുക്ക് ഒന്നുകിൽ എന്ത് ചെയ്യാം? ആത്മീയ വികസനത്തിൽ നമ്മൾ ഓരോരോ സ്റ്റെപ്പായിട്ട് പതുക്കെ നമുക്ക് ഭക്തിയോഗത്തിലേക്ക് എത്താം. അതല്ലെങ്കിൽ നമുക്ക് നേരിട്ടും എന്ത് ചെയ്യാം? ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യാം. നമ്മള് ഒന്നാമത്തെ ലെവലിൽ നമ്മൾ ഒരു പിക്ചർ കണ്ടിട്ടുണ്ടായിരുന്നു, സ്റ്റെപ്പ് കയറി പോകുന്നതും പിന്നെ അതുപോലെ തന്നെ എന്താണ് ലിഫ്റ്റ് പോകുന്നത് അല്ലെ. സ്റ്റെപ്പിൽ പോകുമ്പോൾ നമുക്ക് എന്താണ് കുറെ സമയം എടുക്കുകയും ചെയ്യും, ക്ഷീണിച്ച് നമ്മൾ അവശതയാകും, ചിലപ്പോൾ നമ്മൾ നിർത്തുകയും ചെയ്യും പോക്ക്. പക്ഷെ ലിഫ്റ്റിലാവുമ്പോ എന്താണ് ഒരു ബട്ടൺ അമർത്തി നമ്മൾ അതിൽ കയറി നേരെ മേലെ എത്തി. അപ്പൊ ഏതാണ് നമുക്ക് സുഖം പോകാനായിട്ട്? ലിഫ്റ്റിലാണ് സുഖം. അപ്പൊ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് എന്തെടുക്കാം? ഭക്തിയോഗത്തിലൂടെ ഭഗവാന് പ്രേമപൂർവ്വം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട്, നാമം ജപിച്ചുകൊണ്ട്, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് നമ്മൾ ഭാഗവതം ശ്രവിച്ചുകൊണ്ട്, ഭഗവാൻ സത്സംഗത്തിൽ ഏർപ്പെട്ടുകൊണ്ട്, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കലിയുഗത്തിൽ താരതമ്യേന എളുപ്പമുള്ള ഒരു കാര്യമായിട്ടാണ് എന്ത് പറയുന്നത്? ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നമുക്ക് അത്
മറ്റൊന്നിനെ ആശ്രയിച്ചു കൂടി നിൽക്കുന്നതാണ്. ഇപ്പൊ ജ്ഞാനയോഗം നമുക്ക് എന്ത് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ജ്ഞാനം നേടണം, അറിവ് നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കുറച്ച് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കാം, ബുദ്ധിയും വേണം നമുക്ക് അവിടെ. അപ്പൊ ഓരോ കർമ്മയോഗം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആ കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ അതിനാവശ്യമാണ്. അപ്പൊ ഇതൊക്കെ ഒന്നൊന്നിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതാണ്. പക്ഷെ ഭക്തിയോഗം നമുക്ക് ഇതൊന്നുമില്ല, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്ത്? ഭക്തിയോഗം. അപ്പൊ ഇതിന്റെ എന്താ പറയാ സ്റ്റെപ്പുകൾ പറയുമ്പോൾ നമുക്ക് കുറെ കർമ്മകാണ്ഡം, അത് കഴിഞ്ഞിട്ട് കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തിയോഗം. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒറ്റയടിക്ക് നേരെ എന്തിലൂടെ ചെയ്യാം? ഭക്തിയോഗത്തിലൂടെ നമുക്ക് ചെയ്യാം. യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവക സങ്കല്പ സന്യാസി യോഗാരൂഢസ്തോച്യതേ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആള്, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ടൊന്നും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാം? യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തിയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഭൗതികമായ തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് യാതൊന്നും പ്രവർത്തിക്കാത്ത വ്യക്തിയെ യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗാരൂഢൻ രണ്ടാമത്തെ ഭാഗം നിസ്സംഗതയോടെ പ്രവർത്തിക്കുക. അപ്പൊ എന്താണ്? എന്തുകൊണ്ടാണ് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കാത്തത്? കാരണം ശരീരത്തിലല്ല, മനസ്സിൽ പ്രവർത്തിക്കുക. അപ്പൊ മനസ്സാണ് നമുക്ക് നിയന്ത്രിക്കേണ്ടത്. യോഗയിലൂടെ ചെയ്യുന്നത് എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? ഉദ്ധരേത് ആത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിനെ തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കേണ്ടതാണ്, അധപതിക്കാൻ ശ്രമിക്കരുത്. കാരണം എന്താണ്? ആത്മാവിന്റെ മനസ്സ് ശത്രുവും, ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് മനസ്സിന്റെ സഹായത്തോടെ ഉദ്ധരിക്കാനാണ് ശ്രമിക്കേണ്ടത്, അധപതിക്കാനായിട്ട് ഒരിക്കലും നമ്മൾ ശ്രമിക്കരുത്. ആത്മാവെന്ന പദം, ഇവിടെ ആത്മാവെന്ന പദം എന്തിനാണ് സൂചിപ്പിക്കുന്നത്? ആത്മാവെന്ന പദം മനസ്സിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം എന്ത് പറഞ്ഞത്? സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ നമുക്ക് എന്ന് പറയാം? ആത്മാവെന്ന് പറയാം. യോഗ പരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു എന്താണ്? മനസ്സാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആത്മപദം എന്ന് പറയുന്നത് മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഇവിടെ ഹി എന്ന പദം കൊണ്ട്. അതായത് ഒരാൾ നിശ്ചയമായിട്ടും എന്ത് ചെയ്തിരിക്കണം? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിരിക്കണം. അതല്ലെങ്കിൽ ആത്മാവ് നമ്മുടെ ശത്രുവുമാകാം മിത്രവുമാകാം. സോറി, ആത്മാവല്ല, മനസ്സ് നമ്മുടെ ശത്രുവുമാകാം മിത്രവുമാകാം. അപ്പൊ മനസ്സിനെ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? ബന്ധുരാത്മാത്മനസ്തസ്യ ഒരു മിനിറ്റ്, അതിലെന്തോ ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അവിടെ എന്താ മിസ്റ്റേക്ക് പറഞ്ഞ? യേനാത്മൈവാത്മനാത്മനഃ ആ ശ്ലോകത്തില് എഴുത്തില് മിസ്റ്റേക്ക് ഉള്ളതാ. ഇതിലെ ശ്ലോകത്തില് ഇതില് സ്ലൈഡിലുള്ള മിസ്റ്റേക്ക് ഉണ്ട്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ അത് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും, അതിന് കഴിഞ്ഞില്ലെങ്കിൽ മനസ്സാരായിരിക്കും? നമ്മുടെ പരമശത്രുവായിട്ടിരിക്കും. അപ്പൊ മനസ്സിനെ ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മിത്രമായിട്ടിരിക്കും. അഥവാ മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ ശത്രുവുമായിട്ടിരിക്കും. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഒറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരും? നമ്മളെ ജീവിതം മുഴുവൻ നമ്മൾ ആ പരമശത്രുവിന്റെ ഒപ്പം ജീവിക്കേണ്ടി വരും. മനസ്സ് നമ്മുടെ ശത്രു ആയി കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കളിൽ നിന്ന് നീങ്ങി നിൽക്കാൻ നമ്മൾ നോക്കും. പക്ഷെ ഇവിടെ നമ്മുടെ മനസ്സ് തന്നെ നമ്മുടെ ശത്രു ആയി കഴിഞ്ഞാലോ നമ്മളെ ജീവിതം മുഴുവൻ നമ്മൾ ആരൊപ്പം നിൽക്കേണ്ടി വരും? ആ പരമ ശത്രുവിന്റെ ഒപ്പം നമ്മൾ ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ സുഹൃത്താക്കി വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കൽ അത്രേ ശരിയായ യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ
പൂർണ്ണമായി സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. അപ്പൊ ഹൃദയസ്ഥനായിട്ടുള്ള പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ അജ്ഞാനസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കുന്നതാണ് എന്ത് ശരിയായിട്ടുള്ള യോഗാനുഷ്ഠാനം എന്ന് പറയുന്നത്. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവര് ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായിട്ടും സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. അപ്പൊ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവൻ എങ്ങനെയായിരിക്കും? ഭഗവാന് മുഴുവൻ, അതായത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ആർക്ക് സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിച്ചു എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്? ഒരുപോലെ തന്നെയായിരിക്കും. അപ്പൊ എല്ലാത്തിനും ഒരുപോലെ കാണാൻ ആർക്ക് സാധിക്കും? മനസ്സിനെ കീഴടക്കിയ വ്യക്തിക്ക് സാധിക്കും. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചു കൊള്ളും എന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചാലുള്ള ഗുണം എന്താണ്? പരമാത്മാവിന്റെ നിർദ്ദേശം തന്നെത്താൻ അനുസരിക്കാൻ സാധിക്കും. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തന് സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ അങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എങ്ങനെയാണ് അതീന്ദ്രിയ അവസ്ഥ തന്നെത്താനെ കൈവരും. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെത്താനെ നിയന്ത്രണം വരും അതില്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ സുഖവും ദുഃഖവും ശീതം ഉഷ്ണം അങ്ങനത്തെ വരുന്നതുണ്ടല്ലോ, രണ്ട് ഭാവങ്ങൾ വരുന്നത്, അതൊന്നും ആ ഭക്തനെ ബാധിക്കില്ല. ആ ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? പരമാത്മാവിൽ തന്നെ മുഴുകിയിരിക്കുന്ന ഒരവസ്ഥ, സമാധി അവസ്ഥ, എപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്തനായിരിക്കും ആര്? ഈ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ഇവിടെ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അയാൾ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആത്മസംയമിയായിട്ടുള്ള ആ വ്യക്തി അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെ തന്നെ ഇരിക്കും. എല്ലാത്തിനെയും സമഭാവനയോടെ കാണാൻ ആർക്ക് സാധിക്കും? ആ യോഗിക്ക് സാധിക്കും. കാരണം അയാൾ എങ്ങനെയാണ്? സാക്ഷാത്കാരം കൊണ്ടും ജ്ഞാനം കൊണ്ടും സംതൃപ്തനാണ് വ്യക്തി, ആത്മസാക്ഷാത്കാരനിഷ്ഠനാണ് വ്യക്തി, യോഗിയാണ്. ആ വ്യക്തി ഭൗതികതയല്ല അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൗതികത്തിന് അപ്പുറത്താണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. ഭൗതികമായിട്ട് ഉള്ളതിന് അപ്പുറത്താണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി എങ്ങനെയാണ്? ആത്മസംയമിയായിട്ടുള്ള ആ വ്യക്തി അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെ കാണാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാകട്ടെ കൃഷ്ണനെ സ്വയം സമർപ്പിതനാകയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യവും ഇല്ലാത്തതിനാൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതനുമാണ് അദ്ദേഹം. മറ്റുള്ളവർ അമൂല്യമെന്ന് കരുതാവുന്ന ആ പാണ്ഡിത്യവും മാനസികമായ ഊഹാപോഹങ്ങളും അയാളുടെ ദൃഷ്ടിയിൽ ചരൽ കല്ലുകളെക്കാൾ വിലപ്പെട്ടതല്ല. ഇവിടെ ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും ആത്മസാക്ഷാത്കാര നിഷ്ഠനായ വ്യക്തി കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ ദർശിക്കുന്നു. അപ്പൊ എല്ലാം എങ്ങനെ ദർശിക്കാൻ സാധിക്കും? ആ വ്യക്തിക്ക് ഒരുപോലെ കാണാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ ഭഗവാന് സ്വയം സമർപ്പിതനായത് കൊണ്ട് തന്നെ തികച്ചും ആ വ്യക്തി എങ്ങനെയാണ്? നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊന്നും ആവശ്യമായിട്ടില്ല. അയാൾ എങ്ങനെയായിരിക്കും? ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിരിക്കും. കാരണം അയാൾക്ക് അറിയാൻ സാധിക്കും ഈ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മൾ എത്രത്തോളം അറിവ് നേടിയാലും നമ്മൾ എത്ര ഡിഗ്രി എടുത്താലും നമുക്ക് അത് എന്താവുന്നില്ല, നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് കാര്യമാകുന്നില്ല. അപ്പൊ അത് അമൂല്യമാണെന്ന് മറ്റുള്ളവർ കരുതുന്ന ഇത്തരം പാണ്ഡിത്യം എന്താണ്? അത്
ഇയാൾ എങ്ങനെയാ കാണുന്നത്? ചരൽ കല്ലുകളെക്കാൾ വിലപ്പെട്ടതല്ല. അയാളുടെ ദൃഷ്ടിയിൽ അതെന്തല്ല, ചരൽ കല്ലുകളെക്കാൾ വിലപ്പെട്ടതായിട്ട് പോലും ആര് കാണുന്നില്ല? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ കാണുന്നില്ല. കാരണം ഏറ്റവും വലിയ ജ്ഞാനം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനമാണെന്ന് ആര് മനസ്സിലാക്കി? ആ സാക്ഷാത്കാരം നേടിയ വ്യക്തി മനസ്സിലാക്കി. അപ്പൊ അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരേപോലെ ആയിരിക്കും. സുഹൃൻ മിത്രാരുദാസീന മധ്യേ സാദേശു ദേശ്യകൽ ദ്വേഷ്യ ബന്ധുഷു സ്വാധുഷ്യാപി ചതപാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. അപ്പൊ സ്വന്തം സുഹൃത്തുക്കള്, ഗുണകാംക്ഷികള്, ശത്രുക്കള്, ഉദാസീനന്മാര്, ഈർഷ്യാലുക്കള്, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ എങ്ങനെയാണ്? അല്പം കൂടി പുരോഗതി നേടിയവൻ തന്നെയാണ്. അപ്പൊ എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കുക, ശത്രുക്കളെയും മിത്രങ്ങളെയും എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കുന്നവൻ എങ്ങനെയാണ്? അല്പം കൂടി പുരോഗതി നേടിയവർക്കാണ് അങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവർക്ക് സാധിക്കില്ല അല്ലെ? ശത്രുക്കളെ കാണാനും മിത്രങ്ങളെയും ഒരേപോലെ കാണാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. ഈ മനസ്സിന്റെ ശത്രുക്കൾ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? കാമ, ക്രോധ, ലോഭം, മത, മോഹ, മാത്സര്യം. എന്തൊക്കെയാണ്? കാമ, ക്രോധ, ലോഭം, മത, മോഹ, മാത്സര്യം അല്ലെങ്കിൽ അസൂയ. ഇതൊക്കെയാണ് മനസ്സിന്റെ ശത്രു എന്ന് പറയുന്നത്. കാമം, ആഗ്രഹങ്ങൾ, ക്രോധം, ദേഷ്യം. ലോഭം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികമായതിനോടുള്ള ആഗ്രഹം, ആസക്തി, അതാണ് ലോഭം. മതം, മോഹം, പിന്നെ മാത്സര്യം. ഇതൊക്കെയാണ് ഇതിന്റെ ശത്രുക്കള്. മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറയുന്നത്. കാമ, ക്രോധ, ലോഭ, മത, മോഹ, മാത്സര്യം. ഇതാണ് മനസ്സിന്റെ ശത്രുക്കൾ. ഇനി യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങൾ. അടുത്തത് എന്താ പറഞ്ഞത്? യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങൾ. നമ്മൾ ഇന്നലെ 5ാമത്തില് ലാസ്റ്റ് ഭാഗത്തിൽ നമ്മൾ കണ്ടു അല്ലെ? എന്താണ് പറഞ്ഞത്? യോഗ പരിശീലനത്തിന്റെ അഷ്ടാംഗ യോഗയുടെ 6 സ്റ്റെപ്പുകൾ പറഞ്ഞു. എന്തൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 6 പടവുകൾ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 6 പടവുകൾ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് ഇനി അടുത്തത് പറഞ്ഞത്? അതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ യോഗി യുഞ്ചീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാഗീയത ചിത്താത്മാ നിരാശീർ പരിഗ്രഹ. നിരാശീര പരിഗ്രഹ. ഇവിടെ അടുത്തത്, ഈ അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. ഒരു അതീന്ദ്രിയ ജ്ഞാനി എന്ത് ചെയ്യണം? എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നാൻ പാടില്ല. അപ്പൊ ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് ഇതിനെ പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുക, പിന്നെ മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുക. ഇതൊക്കെ ആര് ചെയ്യണം? ഈ ഒരു അതീന്ദ്രിയമായ ജ്ഞാനി അതിനു വേണ്ടിയിട്ട് പിന്നെ അയാൾക്ക് എന്ത് പാടില്ല? ഒന്നിനോടും ആശയോ മമതയോ തോന്നാനും പാടില്ല. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും ശരീരത്തിനെയും മനസ്സിനെയും ആത്മാവിനെയും പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിച്ച് മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. യാതൊന്നിലും അയാൾക്ക് ആശയോ മമതയോ തോന്നാനും പാടില്ല. യാതൊന്നിലും ആസക്തിയില്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാൾ മമതാബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. മറിച്ച് സർവ വിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്നറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം അത്രത്തോളം പൂർണ്ണമല്ല. അപ്പൊ യാതൊന്നിലും ആസക്തിയില്ലാതെ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും സ്വീകരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? അയാൾ ഉത്തമ സ്ഥിതി കൈവരിച്ചതായിട്ട്, എല്ലാ മമതാബന്ധങ്ങളെയും അതിക്രമിച്ചതായിട്ട് പറയാം. എല്ലാത്തിനെയും
ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സ്വീകരിക്കുന്ന ഭഗവാനോട് ബന്ധപ്പെടാതെ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്താണ് അയാളുടെ ത്യാഗം എങ്ങനെയല്ല പരിപൂർണമായിട്ടുള്ളതല്ല. എല്ലാ വിഷയങ്ങളും ഭഗവാനോട് ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാതെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ പരിത്യാഗം അത്രത്തോളം പൂർണ്ണമല്ല. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? എല്ലാത്തിനും യാതൊന്നിലും ആസക്തി ഇല്ലാതെയും എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സ്വീകരിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഉത്തമ സ്ഥിതി കൈവരിക്കാനായിട്ട് സാധിക്കും, മമതാ ബന്ധങ്ങൾ അതിക്രമിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാനോട് ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിലോ വിഷയങ്ങള്, അത് ശരിയായ പരിത്യാഗം ആകുന്നില്ല, പൂർണ്ണമാകുന്നില്ല. ശുചൗ ദേശേ പ്രതിഷ്ഠാപി സ്ഥിരമാസാനമാത്മനഃ നാത്യുച്ഛ്രിതം നാതി നീചം ചൈലാജീനാകുശോത്തരം തത്രേകാഗ്രം മനാ കൃത്വാ യഥാ ചിത്രേന്ദ്രിയാക്രിയഃ ഉപവിശ്യാസനെ യുജ്യത് യോഗമാത്മാവിശുദ്ധയെ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിന് മീതമാൻ പോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം ശുദ്ധമായിരിക്കണം. യോഗി ആസനത്തിൽ ഇത് ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ എന്ത് ചെയ്യണം? ഒരു വിജന സ്ഥലത്ത് പോയി പോയിട്ട് എന്താണ് കുശപ്പുല്ല് വിരിച്ചിട്ട് അതിന് മീതെ മാൻതോല് വിരിച്ച് വസ്ത്രവും വിരിക്കണം. അപ്പൊ അത് നമ്മൾ ഇരിക്കേണ്ട ഒരു ഇരിപ്പിടം എങ്ങനെയാണെന്നുള്ള പറയാണ് ഇവിടെ. കുശപ്പുല്ല് വിരിക്കണം, അതിന് മീതെ മാൻതോല് വസ്ത്രം വിരിക്കണം. പിന്നെ ഇരിപ്പിടം എങ്ങനെയാവാൻ പാടില്ല? വളരെ ഉയർന്നതാവാനും പാടില്ല, താഴ്ന്നതാവാനും പാടില്ല. പരിസരം വിശുദ്ധമായിരിക്കുകയും വേണം. പിന്നെ യോഗി എന്ത് ചെയ്യണം? അവിടെ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായിട്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. ആ യോഗി ആസനത്തിൽ ഇരുന്നു കൊണ്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ഏകാഗ്രചിത്തനായിട്ട് ആത്മശുദ്ധീകരണത്തിനായിട്ട് യോഗം അനുഷ്ഠിക്കുകയും വേണം. അപ്പോ ഇരിപ്പിടം എങ്ങനെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ വിശുദ്ധ പരിസരം എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? തീർത്ഥാടന കേന്ദ്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ കലിയുഗത്തില് മനുഷ്യർ പൊതുവെ എങ്ങനെയാണ്? അല്പായുസുക്കളാണ്, ആത്മീയമായ ബോധം കുറഞ്ഞവരാണ്, വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരായി കാണപ്പെടുന്നത് കൊണ്ട് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന അങ്ങനെയാണ്. സാധാരണ കലിയുഗത്തിലെ ജനങ്ങൾ എങ്ങനെയാണെന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയാ പറയുന്നത്? അല്പായുസുക്കളായിരിക്കും, ആത്മീയ ബോധം കുറഞ്ഞവരായിരിക്കും, വിവിധ തരത്തിലുള്ള ക്ലേശങ്ങളാൽ അസ്വസ്ഥരായി കാണപ്പെടുന്നു. ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്, നാരദീയ പുരാണത്തില് പറഞ്ഞിട്ടുണ്ട്. ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവത് നാമോച്ചരണം എന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനൊക്കെ മോചനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നും പറഞ്ഞിട്ടുണ്ട്? ഭഗവാന്റെ നാമം ഉച്ചരിക്കണം എന്നും കൂടി അതിൽ പറയുന്നുണ്ട്. ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. കലിയുഗത്തിലുള്ള ജനങ്ങൾ പൊതുവെ അല്പായുസുക്കളായിരിക്കും, ആത്മീയ ബോധം കുറഞ്ഞവരായിരിക്കും, പലതരത്തിലുള്ള ക്ലേശങ്ങൾ കൊണ്ട് അസ്വസ്ഥരമായി കാണപ്പെടുന്നതായിരിക്കും. പക്ഷെ ഇതിനൊക്കെ പരിഹാരം എന്ത് പറയുന്നുണ്ട്? അതിൽ തന്നെ ഭഗവാന്റെ നാമം ഉച്ചരിക്കണമെന്നും കലിയുഗത്തില് നാമോച്ചാരണമാണ് ചെയ്യേണ്ടതെന്നും എന്തിൽ പറയുന്നുണ്ട്? ബൃഹത് നാരദീയ പുരാണത്തില് പറയുന്നുണ്ട്. സമം കായ ശിരോഗ്രീവം ധാരയന്നാചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനാവാലോകയൻ പ്രശാന്താത്മവിഗതഭിർ ബ്രഹ്മചാരി വ്രതേ സ്ഥിത മനാ സംയമ്യമച്ചിത്തോ യുക്ത ആസീത മത്പരഃ. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യാനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് വെച്ച് ധ്യാനിക്കണം. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട്, ശരീരവും കഴുത്തും നേരെ ഇരുത്തിക്കൊണ്ട്, നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പോസ്റ്റർ, അങ്ങനെ ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നണം. യോഗി എവിടെയാണ് ദൃഷ്ടി വയ്ക്കേണ്ടത്? നാസത്തിന്റെ അഗ്രത്തില്, മൂക്കിന്റെ അഗ്രത്തില് ദൃഷ്ടി ഉന്ന. എന്നിട്ട് സ്വസ്ഥവും നിയന്ത്രിതവുമായിട്ടുള്ള മനസ്സോടുകൂടി നിർഭയനായിട്ട് ബ്രഹ്മചര്യാനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ ഭഗവാൻ എന്ത് ചെയ്യണം? ഭഗവാനാണ് ലക്ഷ്യമെന്ന് കരുതി ആ ഭഗവാനെ ധ്യാനിക്കണം. അപ്പൊ നമ്മള് ഋജുരേഖയിൽ, ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് നാസാഗ്രത്തിൽ ദൃഷ്ടി ഊന്നിക്കൊണ്ട് മനസ്സ് എങ്ങനെയായിരിക്കണം? നിർഭയനായിരിക്കണം. നിർഭയനായിട്ട് ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായ പിന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം.
തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാവാൻ കഴിയൂ. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന വ്യക്തിക്കായിരിക്കും എന്ത് സാധിക്കുന്നത്? നിർഭയനാകാനായിട്ട് സാധിക്കുന്നത്. ഭക്തനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംപ്രീതനത്രേ. ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായിട്ടുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതുകൊണ്ട് എങ്ങനെയാണ്? സംപ്രീതനാണ്. ഹൃദയസ്ഥനായ ഈശ്വരന്റെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാൾ ഉത്തമ യോഗിയായി കഴിഞ്ഞെന്ന് കരുതാം. ഇവിടെ എന്താ പറയുന്നത്? സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ബന്ധത്തെ വിസ്മരിച്ചതാണ് ആര്? ജീവാത്മാവ്. ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നപ്പോ എന്ത് സംഭവിച്ചു? ഭഗവാനും താനും തമ്മിലുള്ള ശാശ്വതമായ ബന്ധത്തെ മറന്നുപോയി. ഇവിടെ നമ്മുടെ ലക്ഷ്യം എന്താണ്? അത് തിരിച്ച് ചെയ്യാന്നുള്ളത്. ഹൃദയസ്ഥനായ ഈശ്വരന്റെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാള് ഉത്തമ യോഗിയായി കഴിഞ്ഞെന്ന് പറയാം. അതായത് ഇപ്പൊ നമ്മുടെ ലക്ഷ്യം എപ്പോഴും തിരിച്ചെന്താണ്? ആ സാക്ഷാത്കാരം, ഈശ്വരനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുക. ഹൃദയത്തിലിരിക്കുന്ന ആ ഈശ്വരനെ സാക്ഷാത്കരിക്കുക യോഗാനുഷ്ഠാനത്തിന്റെ, അതാണ് ആത്യന്തികമായ ലക്ഷ്യം. കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ വ്യക്തിക്ക് ഈശ്വര സാക്ഷാത്കാരം നേടാൻ സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ നമ്മൾ എന്ത് മറന്നുപോയി? ഭഗവാനും നമ്മൾ തമ്മിലുള്ള താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം മറന്നുപോയി. അത് യോഗയിലൂടെ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നു. അങ്ങനെ നമുക്ക് ഒരു ഉത്തമ യോഗിയായി കഴിയാനായിട്ട് സാധിക്കും. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തി നിർവാണ പരമാമത് സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടി നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ ഇതിനൊക്കെ ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് നിരന്തരം നമ്മള് ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച് അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവസാധ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അങ്ങനെ ദൈവ സാമ്രാജ്യം പോകാനായിട്ട് സാധിക്കും. എങ്ങനെയാണത്? ശരീരത്തിനെ, മനസ്സിനെ, പ്രവർത്തനങ്ങളെ ഒക്കെ നമ്മള് ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം ചെയ്തുകൊണ്ട് ആ ഭൗതിക ജീവിതത്തെ അതിക്രമിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടി. അപ്പൊ യോഗചര്യ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതായത് ഭൗതികമായിട്ട് നേടാനല്ല, ആ ഭൗതികത്വത്തെ നമുക്ക് നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. അതിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? യോഗചര്യയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നാത്യശ്നതസ്തു യോഗോസ്തി നൈചൈകാന്ത മനശ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ വളരെ ഭക്ഷിക്കുന്നവർക്കും വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും എന്താ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നമുക്ക് എന്ത് വേണം? ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ കർമ്മശാസ്ത്ര പ്രോക്തങ്ങളായ ഉപവാസങ്ങൾ അനുഷ്ഠിക്കും. ആവശ്യമില്ലാത്ത ഉപവസിക്കുകയോ ഏറെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന വ്യക്തി എന്ത് ചെയ്യും? കർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഉപവാസങ്ങളെല്ലാം അനുഷ്ഠിക്കും. ആവശ്യമില്ലാത്തത് ചെയ്യുന്നില്ല, ഉപവസിക്കുന്നില്ല. അതേപോലെ തന്നെ ഏറെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല. ഏറെ ഭക്ഷിക്കുന്നവന് ഉറക്കത്തിൽ അധികം സ്വപ്നങ്ങൾ കാണും. തന്മൂലം വേണ്ടതിലേറെ ഉറങ്ങുകയും ചെയ്യും. അപ്പൊ അത് നമുക്കൊരു ദിവസത്തിൽ എത്ര സമയം ഉറങ്ങാൻ മതി? 6 മണിക്കൂറിലധികം ഉറങ്ങേണ്ട ആവശ്യമില്ല. കുറെ ഭക്ഷണം കഴിക്കുമ്പോൾ സ്വപ്നങ്ങളൊക്കെ കണ്ട് കുറെ സമയം ഉറങ്ങും. അപ്പൊ അതുകൊണ്ട് ഏറെ ഭക്ഷിക്കുന്നവർക്കും അതുപോലെ തന്നെ ഏറെ ഉറങ്ങുന്നവർക്കൊന്നും എന്താവാൻ സാധിക്കില്ല. കുറച്ചുറങ്ങിയാലും കുറച്ച് ഭക്ഷിച്ചാലും ഇതൊന്നും ചെയ്യുന്നവർക്ക് യോഗിയാവാനായിട്ട് സാധിക്കില്ല. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഇതിവയിൽ നിയന്ത്രണം പാലിക്കുന്നവൻ എന്ത് സാധിക്കും? യോഗാ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും.
എന്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആഹാരം, നിദ്ര, വിഹാര, പ്രവൃത്തി. ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാല്, അതിൽ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ യോഗാ പരിശീലനത്തിലൂടെ ദുഃഖങ്ങൾ അകറ്റാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുക പതിവ് കൊണ്ട് നിയന്ത്രണം സാധ്യമാകും. ഭക്ഷണത്തിന് നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? കൃഷ്ണപ്രസാദം മാത്രം കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിന് നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ കൃഷ്ണാവബോധ പ്രേരിതങ്ങളായിട്ടുള്ള പ്രവർത്തികൾ നിറവേറ്റുന്നതിലെ എപ്പോഴും ജാഗരൂകനായ അയാള് അനാവശ്യമായി ഉറങ്ങുന്നത് വലിയ സമനിഷ്ഠമായിട്ടായിരിക്കും കരുതുന്നത്. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തിനെ സംബന്ധിച്ച് കുറച്ചധികം ഉറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് തോന്നും? ഭയങ്കര സമയം നഷ്ടമായി അയാൾക്ക് തോന്നും. അങ്ങനെ ആയിരിക്കും അയാൾ കരുതുന്നത്. അപ്പൊ പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിയാൽ കൃഷ്ണാവബോധമാർന്ന ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തികളിൽ മാത്രമായിരിക്കും ഏർപ്പെടുക. അപ്പൊ പ്രവർത്തികളാണെങ്കിൽ എങ്ങനെയായിരിക്കും ചെയ്യേണ്ടാവുക? കൃഷ്ണന് താല്പര്യമുള്ള പ്രവർത്തികൾ, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചുള്ള പ്രവർത്തികൾക്കായിരിക്കും മുൻതൂക്കം നൽകുന്നത്. അപ്പൊ ഭക്ഷണത്തെ സംബന്ധിച്ച് കൃഷ്ണപ്രസാദം മാത്രം കഴിക്കും. പ്രവൃത്തികളെ സംബന്ധിച്ച് കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവൃത്തികൾ നിറവേറ്റാൻ പ്രവൃത്തികൾ നിറവേറ്റില്ല സമയം എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അനാവശ്യമായിട്ട് ഉറങ്ങുന്ന സമയം നഷ്ടപ്പെട്ടു എന്ന് കരുതി അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. പിന്നെ പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിയതാണ് ഭഗവാന്റെ താല്പര്യത്തിന് മുൻനിർത്തിക്കൊണ്ടുള്ള രീതിയിലുള്ള പ്രവർത്തികളായിരിക്കും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ അയാളെ യോഗായുക്തൻ എന്ന് പറയാം. അപ്പൊ യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞ അയാളെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗാനുഷ്ഠാനം കൊണ്ട് എന്താണ്? മാനസികമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ ആ വ്യക്തിക്ക് സ്ഥിതി ചെയ്യാൻ സാധിക്കുമ്പോ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞൊരു വ്യക്തി, ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു, അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ വെടിയാൻ സാധിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിയാണ് യോഗായുക്തൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വപ്രവർത്തികളിൽ വ്യാപൃതമാക്കാനായിട്ട് ശ്രമിക്കും. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അതിനാൽ സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. ഇതിനെ ഭഗവത്ഗീതയെ യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നു. ഉദാഹരണം അംബരീഷ് മഹാരാജാവ്. അപ്പൊ ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വന്തം പ്രവർത്തികളിൽ വ്യാപൃതമാക്കാൻ ശ്രമിക്കുക. അതെന്തല്ല, വെറും പരിത്യാഗം പ്രായോഗികമല്ല നമുക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കാത്തവര് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായും എന്താണ്? ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രക്രിയ നമുക്ക് എന്ത് പറയാം? യുക്തം എന്ന് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇന്ദ്രിയങ്ങളെ മനസ്സും എപ്പോഴും സ്വപ്രവർത്തികളിൽ വ്യാപൃതമാക്കാൻ പരിത്യാഗം പ്രായോഗികമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യാണ്? സന്യാസം സ്വീകരിക്കാത്തവർ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിച്ച് ആധ്യാത്മിക നേട്ടത്തിന് ശ്രമിക്കുന്ന പ്രക്രിയയാണ് എന്ത്? യുക്തം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയമായ വൃത്തികളിൽ വ്യാപരിപ്പിച്ച് ആധ്യാത്മിക നേട്ടത്തിന് ശ്രമിക്കുക. ആ പ്രക്രിയയാണ് എന്ത്? യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിന് ഉദാഹരണമാണ് അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവ് എങ്ങനെയാണ്? എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച വ്യക്തിയാണ്. അങ്ങനെ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതിനെ ഭഗവത്ഗീതയിലെ യുക്തം എന്നാണ് പറയുന്നത്. യഥാ ദീപോ നിവാതസ്തു നെങ്കതേ സോപമാസ്മൃതഃ സോപമാസ്മൃത യോഗിനോ നിയതചിത്തസ്യ യുഞ്ജതോ യോഗമാ സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റു കടക്കാത്ത സ്ഥലത്ത് വെച്ച് ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അപ്പൊ സ്വസ്ഥനായിട്ട് ഭഗവാന്റെ ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റു കടക്കാത്ത സ്ഥലത്ത് വെച്ച് ദീപനാളം പോലെ അയാൾ എങ്ങനെയായിരിക്കും? അചഞ്ചലനായിരിക്കും ആ വ്യക്തി. അതായത് കാറ്റ് കടക്കാത്ത സ്ഥലത്ത് ഒരു ദീപനാളം ഇരുന്നാൽ എങ്ങനെയാണ്? അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ല അല്ലെ? അതേപോലെ തന്നെ എങ്ങനെയായിരിക്കും? അചഞ്ചലനായിരിക്കും ഒരു ഭക്തനും, കൃഷ്ണഭക്തനും യഥാർത്ഥത്തിലുള്ള. യാത്രോ പരമതോ ചിത്തം
യാത്രോ പരമത്തെ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യനാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്രാന ചൈവായം സ്ഥിതശ്ചലതി നിശ്ചയ തത്വതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യത്തെ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗ സംചിതം. സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. അപ്പൊ ആത്മാവിൽ എന്ത് സാധിക്കും? ഇങ്ങനെ സമാധിയിലിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ആത്മാവിൽ ആനന്ദം കൊള്ളാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ആനന്ദഭരിതമായിട്ടുള്ള ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ അവസ്ഥയിൽ സ്വാഭാവികമായിട്ടുണ്ടാകും. സമാധി അവസ്ഥയിൽ ആനന്ദഭരിതമായ ഈ നിലയിൽ അളവറ്റ അതീന്ദ്രിയമായ സുഖമാണ് ദിവ്യ ഇന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരാൾക്ക് എന്തുണ്ടാവില്ല? സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇതിലും വലിയൊരു നേട്ടമില്ല എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും? അത്തരത്തിലുള്ള ഈ പരിപൂർണ അവസ്ഥയിലെത്തിയ യോഗിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതൊരു ആപത്ഘട്ടത്തിലും അയാൾക്ക് എന്തുണ്ടാവില്ല? അയാൾ പ്രക്ഷുബ്ധനാകുന്നില്ല. ഭൗതികമായുള്ള ബന്ധനത്തിൽ നിന്നുള്ളവാകുന്ന സർവ്വ ക്ലേശങ്ങളിൽ നിന്നും അയാൾക്ക് എന്തുണ്ടായിരിക്കും? യഥാർത്ഥത്തിൽ മോചനം നേടിയിരിക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരിക്കും ആരുണ്ടാകുന്നത്? യോഗി ഉണ്ടാകുന്നത്. അതായത് എല്ലാ തരത്തിലും നമ്മൾ എന്ത് ചെയ്തായിരിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ച വ്യക്തിയായിരിക്കും. അയാൾക്ക് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? ക്ഷുബ്ധനാകുന്നില്ല. ഏതൊരു സാഹചര്യത്തിലും അയാൾ ഒരിക്കലും ക്ഷുബ്ധനാകുന്നില്ല. ഭൗതികതയിൽ നിന്നുള്ള വിരാമം അഥവാ നിർവാണത്തിന് ശേഷവും കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവനങ്ങൾ തുടരുന്നു. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ പരിപൂർണത നേടാൻ സാധിക്കില്ല. അപ്പൊ ഭൗതികതയിൽ നിന്നുള്ള വിരാമം അല്ലെങ്കിൽ നിർവാരണത്തിന് ശേഷം ഭൗതികതയിൽ നിന്ന് നമുക്ക് വിരാമം ഉണ്ടാവാം. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, നമുക്ക് അതിനോട് ആസക്തി കുറയുമ്പോൾ എന്തിനോട് ആസക്തി കൂടും? ഭഗവാനോട് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ നമുക്ക് ആസക്തി വരും. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ഈ ഉപോൽപ്പന്നങ്ങള്, യോഗിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഈ പറഞ്ഞ പോലത്തെ പരിപൂർണത നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ യോഗ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറെ സിദ്ധികളൊക്കെ കൈവരും. അപ്പൊ നമുക്ക് സിദ്ധികളൊക്കെ കൈവരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ആ സിദ്ധികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മള് മറ്റുള്ളവരെ പ്രശംസയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് കുറച്ച് അതിലേക്ക് നമ്മളെ മൈൻഡ് ഡൈവേർട്ട് ആവും. നമുക്ക് ചിലപ്പോ സിദ്ധികള് അണിമ ലഹിമ എന്നൊക്കെ പറഞ്ഞ കുറെ സിദ്ധികളൊക്കെ ഇല്ല, അതേപോലത്തെ കുറെ സിദ്ധികളൊക്കെ കിട്ടും. നമുക്ക് സിദ്ധികൾ കിട്ടുമ്പോ ആ സിദ്ധിയിൽ ആകർഷരാകുമ്പോ എന്താണ്? ജനങ്ങളൊക്കെ നമ്മൾ നല്ലത് പറയാൻ പോകുമ്പോ നമ്മൾ ആ ശ്രദ്ധ നമ്മൾ എവിടേക്ക് മാറും? ഇവിടേക്ക് പോകും. അപ്പൊ നമുക്ക് അവിടെ എന്ത് കിട്ടില്ല? നമുക്ക് അതിൽ പരിപൂർണത നേടാൻ സാധിക്കില്ല. നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. അതാണ് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ അത്യാസക്തരായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് പിന്നെ തടസ്സം വരുന്നു പറഞ്ഞത്. അതായത് അഭ്യാസ മുറകള്, സിദ്ധികളൊക്കെ കാണുമ്പോ മറ്റുള്ളവരെ പ്രശംസ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രദ്ധ അറിയാതെ മാറിപ്പോകും. അതുകൊണ്ട് നമുക്ക് പിന്നെ അവിടെ എന്ത് വരും? നമുക്ക് പരിപൂർണത നേടാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് മാറും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് ബാക്കി നാളെ എടുക്കാം. മുഴുവൻ കുറെ ഇല്ല ഇതില്. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ആത്മീയ വികസനത്തിന്റെ ഗോവണി എന്താണ്? ഫലം ആഗ്രഹിക്കൽ, ഏതൊക്കെയാണ്? കർമ്മഫലം ഫസ്റ്റ് തന്നെ കർമ്മകാണ്ഡം, അത് കഴിഞ്ഞിട്ട് കർമ്മയോഗം അല്ലെ? പിന്നെ ജ്ഞാനയോഗം, പിന്നെ ഭക്തിയോഗം, അഷ്ടാംഗയോഗം, ലാസ്റ്റ് വന്നിട്ട് ഭക്തിയോഗം. യോഗാരൂഢൻ ആരാണ്? ഭൗതികാഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് ഫലം ആഗ്രഹിക്കാത്ത
ഭൗതിക തൃഷ്ണകൾ ഉപേക്ഷിച്ച വ്യക്തിയാണ് നാം എന്ത് പറയുന്നത്, യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഭൗതികമായ തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ യാതൊന്നും പ്രവർത്തിക്കാത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിന്റെ 6 ശത്രുക്കൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, കാമക്രോധ മാത്സര്യം. മോഹം മത, മോഹ, മാത്സര്യം. ഇതാണ് വിശുദ്ധ മാത്സര്യം. വിശുദ്ധ പരിസരം എന്നതിനെ സൂചിപ്പിക്കുന്നു? വിശുദ്ധ പരിസരം എന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? വിശുദ്ധ പരിസരം തീർത്ഥാടന കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്, തീർത്ഥാടന കേന്ദ്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പൊതുവെ എങ്ങനെയാണ്? അല്പായുസുക്കളാണ്, ആത്മീയബോധം കുറഞ്ഞവരാണ്, പലതരത്തിലുള്ള ക്ലേശങ്ങളും അനുഭവിക്കുന്നവരാണ് ആര്? കലിയുഗത്തിലെ ജനങ്ങൾ എന്നാണ് പറയുന്നത്. നമുക്ക് അറിയാവുന്നതാണല്ലോ, അത് പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണത്. അപ്പൊ ഇതൊക്കെ ഇപ്പോഴല്ല, പണ്ടേ തന്നെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇങ്ങനെ ആയിരിക്കുമെന്ന് കലിയുഗത്തില്. യോഗായുക്തൻ എന്ന് പറയുന്നത് ആരെയാണ്? കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാം. അതായത് യോഗ അനുഷ്ഠാനം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അടുത്തത് ഭഗവത്ഗീതയിൽ യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ് യുക്തം എന്ന് പറയുന്നത്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന പ്രക്രിയ. അതായത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കാൻ കഴിയുന്ന പ്രക്രിയ, ആത്മീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രക്രിയ നമുക്ക് എന്ത് പറയാം? യുക്തം എന്ന് ഭഗവത്ഗീതയിൽ വിശേഷിപ്പിക്കുന്നത്. എങ്ങനെയുള്ളവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല? എന്താ പറഞ്ഞത്? ഉപോൽപ്പന്നങ്ങളില് നമ്മൾ പറയും, യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളില് ആകൃഷ്ടരായവർക്ക്, ആസക്തരായവർക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? അവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ നമ്മൾ യോഗങ്ങൾ എന്താ പറയാ, യോഗം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു യോഗിക്ക് സിദ്ധികളൊക്കെ വരും. കുറേ നാള് ചെയ്തു വരുമ്പോ സിദ്ധികളൊക്കെ വരും. സിദ്ധികൾ വരുമ്പോ അതിനോട് നമുക്ക് ആകർഷണം തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നെന്തുണ്ടാവില്ല? പരിപൂർണത നേടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അടുത്ത തൊട്ട് നമുക്ക് നാളെ എടുക്കാം. ഇതുവരെ